ഇതുപോലെ ഉറങ്ങുമ്പോഴേക്കും കൂർക്കം വലിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ കൂടെയുള്ളവരുടെ സ്നോറിനും കാരണം ഉറങ്ങാൻ പറ്റാത്തവരാണോ നിങ്ങൾ? എന്തുകൊണ്ടായിരിക്കും ഇത്രയും ഒച്ചത്തിൽ കൂർക്കം വലിക്കുന്നത്? മെയിൻ ആയിട്ടുള്ള റീസൺ ഒരാളുടെ സ്ലീപ്പ് പൊസിഷൻ റെഡി ആവാത്തതോ, നെസൽ കൺകഷൻ കാരണമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെഡിക്കൽ റീസൺസ് കാരണമോ ബ്രീത്തിങ് എയർവേ പാർഷ്യലി ബ്ലോക്ക് ആവുകയും ബ്രീത്ത് ചെയ്യുമ്പോൾ വൈബ്രേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. ചെറിയ പൊസിഷണൽ അഡ്ജസ്റ്റ്മെന്റ്സ്, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലൂടെ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ചില കേസസിൽ മെഡിറ്റേഷൻ ഓർ അതർ ട്രീറ്റ്മെന്റ്സ് വേണ്ടി വരും. ഇതുപോലെ കോൺസെപ്റ്റ്സ് അറിഞ്ഞ് പഠിക്കാൻ ആംഗിൾ ഫോളോ ചെയ്യൂ.